കേന്ദ്ര സർക്കാരിന്റെ മലബാർ റിവർ ക്രൂസ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ നാറാത്ത് പഞ്ചായത്തിലെ കുമ്മായക്കടവും ഒരു ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ പ്രകൃതി സുന്ദരമായ ഇടങ്ങളിലൊന്നാണ് നാറാത്ത് പഞ്ചായത്തിലെ കുമ്മായക്കടവ്. ഇന്ന് വികസനത്തിന്റെ ചുവട് പിടിച്ച് കുമ്മായക്കടവും ചലിച്ചു തുടങ്ങുകയാണ്. ജില്ലയിലെ ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിക്കാനുള്ള ഒരുക്കത്തിലാണിവിടം. മലനാട് റിവർ ക്രൂസ് ടൂറിസം പദ്ധതി, സ്വദേശ് ദർശൻ സ്കീം എന്നിവയിലൂടെ 82 ലക്ഷം രൂപ ചെലവിൽ ബോട്ട് ജെട്ടിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ഇവിടെ പുരോഗമിക്കുകയാണ്. ടൂറിസത്തിന് വളരെയധികം സാധ്യതയുള്ളൊരു പ്രദേശമാണ്. വളവട്ടം പുഴയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തീരമാണിത്, കുമ്മായക്കടവ് എന്ന് പറയുന്നത്. ഈ ബോട്ട് ജെട്ടി വരോടുകൂടി നമ്മുടെ ഹൗസ് ബോട്ടുകൾ, അതുപോലെ വാട്ടർ ബോട്ടുകൾ, ബൈക്ക് റേസിംഗ് ബോട്ടുകൾ, അതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. കയാക്കിംഗ്, പ്രത്യേകിച്ച് ഹൗസ് ബോട്ടുകളൊക്കെ ഇപ്പോൾ പറശ്ശിനി അമ്പലം, ഇതിൻ്റെ അടുത്ത് തന്നെയാണ് പറശ്ശിനി അമ്പലം. പറശ്ശിനി അമ്പലത്തിലേക്ക് ടൂറിസ്റ്റുകൾ നല്ലവണ്ണം പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇതിൻ്റെ അടുത്തെന്ന പ്രദേശത്ത് പ്രത്യേകിച്ച് പഴയകാല ഓട്ട് കമ്പനിയൊക്കെ ഈ പ്രദേശത്തുണ്ട്. അതൊക്കെ സന്ദർശിക്കാനും ടൂറിസ്റ്റുകൾക്ക് നല്ല ആസ്വാദനത്തോടു കൂടി തീരത്തോടു കൂടി യാത്ര ചെയ്യാനുള്ള ഒരു മാർഗം കൂടിയാണ് ഈ ടൂറിസം ബോട്ട് ജെട്ടി വരവോടുകൂടി ഈ നാട് വികസന പാതയിലേക്ക് വരുന്നത്. വളപട്ടണം പുഴയിലെ ചെറുദ്വീപുകളിലേക്കുള്ള ഹൗസ് ബോട്ട് യാത്രകൾ, വാണിജ്യ വ്യാപാര മേഖലയിലെ മുന്നേറ്റം എന്നിവയെല്ലാം ഇതുവഴി സാധ്യമാക്കും. ഇതോടൊപ്പം മാടത്തിക്കോവൽ, കല്ലൂരിക്കടവ് തുടങ്ങിയ പ്രദേശങ്ങൾ ടൂറിസം മേഖലയിലെ പ്രധാന ആകർഷണ കേന്ദ്രമായി മാറും. ഇതുപോലത്തെ ഒരു ബോട്ട് ജെട്ടി നമ്മൾ ഈ നാട്ടിൽ വന്ന തന്നെ നല്ല ഭാഗ്യമായിട്ടാണ് നമ്മൾ ഈ നാട്ടുകാർ കാണുന്നത്. പിന്നെ ഇതേപോലെ ഒരു ടൂറിസ്റ്റ് ജെട്ടിയായിട്ട് തന്നെ വന്നുകൊണ്ട് ഈ നാട്ടിലെ യുവാക്കൾക്കും മറ്റും നല്ല തൊഴിൽ സാധ്യതയാണ് കൂടുതലായിട്ട് നമ്മൾ ഇതിൽ കാണുന്നത്. അതുമാത്രമല്ല, ജലഗതാഗതത്തിന് നമ്മളിപ്പോൾ പാമ്പരുത്തി അങ്ങോട്ടാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എളുപ്പത്തിൽ പറശ്ശിനി അമ്പലവും പിന്നെ വളവട്ടവും മറ്റും സഞ്ചരിക്കാൻ വളരെ എളുപ്പത്തിൽ കഴിയുന്ന ഒരു ബോട്ട് ജെട്ടി കൂടിയാണിത്. ബോട്ട് ജെട്ടിയോടൊപ്പം കുട്ടികൾക്കായുള്ള പാർക്ക്, ലഘുഭക്ഷണശാലകൾ, വാട്ടർ ടാക്സി, കയാക്കിംഗ്, വാട്ടർ റേസിംഗ് ബൈക്കുകൾ തുടങ്ങിയവയ്ക്കും തുടക്കം കുറിക്കപ്പെടും. ചെറുദ്വീപുകൾ കൊണ്ട് സമ്പന്നമായ നാറാത്ത് പഞ്ചായത്തും കുമ്മായക്കടവും സഞ്ചാരികളെ സ്വീകരിക്കാൻ അടിമുടി മാറുകയാണ്. മാറ്റത്തിനൊത്ത് ചുവടുവെക്കാൻ ഇവിടുത്തെ പ്രദേശവാസികളും ഭരണാധികാരികളും ഒരേ മനസ്സോടെ മുന്നോട്ട് നീങ്ങുന്നു. ക്യാമറമാൻ നാജി ഒമറിനൊപ്പം നയന ബാബു, കണ്ണൂർ മീഡിയ. സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപുടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ, പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS ഹാൾമാർക്ക് ജ്വല്ലറി, അപ്പുസൺസ് ഗോൾഡ് ഹൗസ്, പഴയ ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ് പയ്യന്നൂർ.